നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഓറിയോ ബിസ്ക്കറ്റ് വെച്ചിട്ട് നല്ലൊരു കേക്ക് റെഡിയാക്കി എടുക്കാം. ചോക്ലേറ്റ് കേക്ക് വളരെ പെട്ടെന്ന് 2-3 ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്തെടുക്കാൻ പറ്റിയ കേക്കാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക, എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് അതിലോട്ട് ചേർക്കണമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ശരി, ഓക്കെ. ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഓറിയോ ബിസ്ക്കറ്റ് വെച്ചിട്ട് നല്ലൊരു കേക്ക് ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു കേക്കാണിത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക, എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ആണ് അതിലോട്ട് വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ശരി, ഓക്കെ. ഓറിയോ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്, 2 പാക്ക്. 30 രൂപയുടെ 2 പാക്ക് ഓറിയോ ബിസ്ക്കറ്റാണിത്. പിന്നെ അതിലോട്ട് ബേക്കിംഗ് സോഡ വേണം, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, പിന്നെ ഒലീവ് ഓയിലാണ് എടുത്തത്. ഇനി നമ്മുടെ കയ്യിൽ ബട്ടർ ആണെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കുക, 2 ടേബിൾ സ്പൂൺ. അതല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. പിന്നെ പാല് വേണം, 1/2 കപ്പ്. നമ്മളെടുക്കുന്ന ബിസ്ക്കറ്റിൻ്റെ അളവിനനുസരിച്ചാണ് പാലൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിലോട്ട് 1/2 കപ്പ് തന്നെ മതി. 2 പാക്ക് ഓറിയോ ബിസ്ക്കറ്റ് നമുക്ക് മിക്സിയിലോട്ട് ചേർത്ത് നല്ലപോലെ പാലൊക്കെ ഒഴിച്ച് നല്ലപോലെ അരച്ച് എടുക്കണം. നല്ല പേസ്റ്റാക്കി പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. വേറെ ഒന്നും നമ്മളിതിലോട്ട് മൈദ ഒന്നും ആഡ് ചെയ്യുന്നില്ല. വളരെ വേഗം നമുക്ക് ഓറിയോ ബിസ്ക്കറ്റും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും 2 ടേബിൾ സ്പൂൺ ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്നൊരു കേക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക, ചെറിയ സ്പൂണാണ്, അതിനൊരു 3/4 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക, അതും അതേ സ്പൂണിന് 1/2 ടീസ്പൂൺ ചേർത്ത്. ഇനി അത് ഒലീവ് ഓയിൽ ചേർത്തിട്ട് ഒരു 2 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഇനി നല്ലപോലെ അരച്ചെടുക്കുക. വേറൊന്നും ചെയ്യാനില്ല. ഇനി ഇത് നമ്മൾ ബട്ടർ പേപ്പർ ലോട്ട് ചെയ്ത് ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി കേക്കിൻ്റെ ബാറ്റർ. വേറൊന്നും മിക്സ് ചെയ്യാനോ മുട്ടയൊന്നും ആവശ്യമില്ല. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു അരമണിക്കൂർ സമയം അടച്ച് വെച്ചാൽ ഒരു കേക്ക് റെഡിയാവും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കേക്കാണ്. ഇങ്ങനെ തിക്കായിട്ട് വേണം മാവ് അരച്ചെടുക്കാൻ. കേക്കിൻ്റെ ബാറ്റർ ഇതുപോലെ റെഡിയാക്കി എടുക്കുക. മധുരം കുറവുണ്ടോ നോക്കിയതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് പഞ്ചസാര, നമ്മുടെ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക വേണ്ടവർക്ക്. ഇല്ലെങ്കിൽ മധുരം ഏറൊക്കെ ഉണ്ടെങ്കിൽ മധുരമൊക്കെ കൂടെ മതിയെങ്കിൽ അത് മതി. മധുരം കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു 2-3 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് പഞ്ചസാര അതിലോട്ട് ചൂടായൊരു ചട്ടിയിലോട്ടോ പാനിലോട്ടോ കുക്കറിലോട്ടോ ആ ബാറ്റർ ഇറക്കി വിട്ട് അതൊന്ന് അരച്ചടിയിൽ എന്തെങ്കിലും ഒരു പഴയ പ്ലേറ്റോ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കണം. ഡയറക്റ്റ് തീ അതിലോട്ട് തട്ടാതിരിക്കാനാണ്, അടി കരിഞ്ഞു പോവാതിരിക്കാൻ. ഇനി അതിലോട്ട് അണ്ടിപ്പരിപ്പ്, ബദാം, മുന്തിരി, അതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് വേണമെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ ഇല്ലാതെയും ഉണ്ടാക്കിയെടുക്കുക. അത് വേണമെങ്കിൽ ചേർത്തെടുത്താൽ മതി. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള നല്ലൊരു കേക്കാണിത്. ഇതാർക്കൊന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു കേക്കാണ്. നമ്മൾ ഏതിലാണ് വെക്കുന്നത് അത് നല്ലപോലെ ആദ്യം ചൂടാക്കി എടുക്കണം, ഒരു 10 മിനിറ്റ്. എന്നിട്ട് വേണം അതിലോട്ട് ഇറക്കി വെച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കി വെക്കാൻ. നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ നിന്ന് മാറ്റാം. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിളായിട്ടുള്ള കേക്ക് റെസിപ്പിയാണ്. വളരെ വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു 10-15 മിനിറ്റ് സമയം കൊണ്ട് നമുക്ക് ഈ കേക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഓറിയോ ബിസ്ക്കറ്റ് എന്നല്ല, ഏത് ബിസ്ക്കറ്റ് വെച്ചിട്ട് നമുക്കിതുപോലെ റെഡിയാക്കി എടുക്കാം. ഓറിയോ ബിസ്ക്കറ്റ് കൊണ്ട് ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ചോക്ലേറ്റ് കേക്ക് പോലെ കിട്ടുന്നത്. ഇനി നമുക്ക് കേക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ വേഗത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു കേക്ക് റെസിപ്പിയാണ്. കേക്കിൻ്റെ നടു പൊട്ടിപ്പോയതല്ല, അത് കുക്കറിൽ നിന്ന് എടുത്തു മാറ്റാൻ നോക്കുമ്പോൾ നല്ല ചൂടുള്ള കാരണത്താൽ കണക്ടർ അതിൽ തട്ടിപ്പോയതാണ്. കേക്കിനൊരു കുഴപ്പമില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു കേക്കാണിത്. കഴിക്കാനും വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കേക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ശരി, ഓക്കെ, അസ്സലാമ.